വമ്പൻ ജയിൽ ടാസ്ക് മത്സരം തന്നെയായിരുന്നു. റോബിൻ ബ്ലസ്ലി റിയാസ് ഇവർ മൂന്ന് പേരുമായിരുന്നു ജയിൽ നോമിനേഷനിൽ വന്നത്. ഇവർ മൂന്ന് പേർക്കും കൊടുത്ത ടാസ്ക് ലോഗോ കണ്ടുപിടിക്കുക, അത് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചേക്കും. ആ ഒളിപ്പിച്ചു വെച്ച ലോഗോ കൊണ്ടുവന്ന് മാക്സിമം കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തൂക്കിയിടുക, ഇതാണ് സംഭവം. പക്ഷേ അത് കുറച്ചൊന്ന് പാടുപെട്ടുള്ള കാര്യമാണ്. കാരണം ഇത് കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ അത് കൊണ്ടുവന്ന് എറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചാടിക്കൊണ്ടൊക്കെ കറക്റ്റ് സ്ഥലത്ത് തൂക്കുക എന്നൊക്കെ ഉള്ളത് കുറച്ച് പാടുപെട്ടുള്ള പണിയാണ്. പക്ഷേ എന്തായാലും ടാസ്ക് അവസാനിച്ചു. അതിൽ റോബിൻ അതുപോലെ തന്നെ റിയാസ് തോറ്റിരിക്കുന്നു, ബ്ലസ്ലി വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ബ്ലസ്ലി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. റോബിനും റിയാസും ജയിലിലേക്ക് പോകാൻ പോകുന്നു. മൂന്ന് പേരും നല്ല രീതിക്കുള്ള ഒരു മത്സരം തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ ലക്ക് ബ്ലസ്ലിയുടെ ഭാഗത്തായിരുന്നത് കൊണ്ട് തന്നെ ബ്ലസ്ലി ജയിൽ നോമിനേഷനിൽ നിന്നും അതുപോലെ തന്നെ ജയിലിൽ പോകുന്നതിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. റോബിനും റിയാസും ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരുമിച്ച് ജയിലിൽ കിടക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം റോബിനും റിയാസും കൂടെ തന്നെയായിരുന്നു, ഇത്തവണയും റോബിനും റിയാസും കൂടെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന സംഭവ വികാസങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അടിയും ഫൈറ്റും കാര്യങ്ങളും എല്ലാം ജയിലിനുള്ളിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്തവണ ഇനി ഇവർ പോകുമ്പോൾ അതിനുള്ളിൽ എന്തൊക്കെയായിരിക്കും എന്നത് കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. അടി കൂടുമോ, അത് വഴക്കുണ്ടാകുമോ, അത് രണ്ടുപേരും ഒത്തൊരുമിച്ച് കൊണ്ട് ജയിലിൽ നിന്ന് തിരിച്ചു വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.